അതെ, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നേ. അപ്പോൾ ഇന്നാണ് ഒന്ന് റിലാക്സ് ആയത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒത്തിരി പണി തിരക്കൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് അത് ഭയങ്കര വിഷമം വരും. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നൊന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് വീട്ടിലിരുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ചുമ്മാ ഒന്ന് ഒരുങ്ങി, എവിടെയും പോകാനൊന്നുമില്ല, മഴയൊക്കെ അല്ലേ, ചുമ്മാ ഒന്ന് ഒരുങ്ങി നല്ല വളയൊക്കെ ഇട്ട് എന്താ പറയുക മുടിയൊക്കെ ചെയ്തി എന്തെങ്കിലും ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാക്കാനുള്ള മൂഡൊന്നുമില്ല. അപ്പോൾ പുറത്ത് പോയി അങ്ങനെ എൻജോയ് ചെയ്ത് അങ്ങനെ നടന്ന് അങ്ങനെ കഴിക്കാനുള്ളൊരു ഇതുമില്ല. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു കേക്ക് ഷോപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് മുറിച്ചാലോ? പിന്നെ എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഇങ്ങനെ കേക്ക് വാങ്ങിക്കാനോ അല്ലെങ്കിൽ കുറേ ഷോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇടയ്ക്കൊരു യാത്ര പോകാമെന്നൊക്കെ പറയുന്നത് അത്ര പ്രാക്ടിക്കലായിരിക്കില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ കണ്ടെത്താമെന്ന് നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അതങ്ങ് ചെയ്യണമെന്നേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാവേ. ബായ്.